ദിവസം കൊണ്ട് 7 ലക്ഷം ആൾക്കാർ കണ്ട ഒരു പോസ്റ്റാണ് എസിയുടെ സോക്കറ്റ് പുറത്ത് വെച്ചാലുള്ള ഗുണം എന്ന് പറഞ്ഞത്. എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ വീഡിയോയോട് പൂർണ്ണമായി യോജിക്കുന്നു. അകത്തല്ല പ്ലഗ് വെക്കേണ്ടത്, പുറത്താണ്. പക്ഷേ പ്ലഗും അല്ല വെക്കേണ്ടതെന്നുള്ളതാണ് എൻ്റെ അത്. കാരണം വെച്ചാൽ പുറത്ത് പ്ലഗ് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ട്. ഓക്കെ, അതിൽ ഈർപ്പം കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പുറത്ത് വെക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഔട്ട്ഡോർ ഐസൊലേറ്റർ സ്വിച്ചസ് കിട്ടും. അത് 1 പോൾ ഉണ്ട്, ഡബിൾ പോൾ ഉണ്ട്, 3 പോൾ ഉണ്ട്, 4 പോൾ ഒക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങളെ ലോഡിനനുസരിച്ച് ഏതാ വെച്ചാൽ വെക്കാം. ഓക്കെ, സാധാരണ വീട്ടിലൊക്കെ ആണെങ്കിൽ ഡബിൾ പോൾ വെച്ചാൽ മതി. അത് ഔട്ട്ഡോറിൽ ഈ പറഞ്ഞ മാതിരിക്ക് വെതർ പ്രൂഫ് ആണ്. വെള്ളം ഉള്ളോട്ട് കയറിയ കാര്യങ്ങളില്ല. എവിടെയും കൊണ്ടുപോയി വെക്കാം. ഇനി ടെറസിൽ വേണമെങ്കിൽ കൊണ്ടുപോയി വെക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇദ്ദേഹം ചെയ്ത ഈ കാര്യം ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇത്രയും കനത്തിലൊന്നും വെട്ടിപ്പൊളിച്ചുകൊണ്ട് പൈപ്പ് ഇടരുത്. 2 ഇഞ്ച് പൈപ്പാണെന്ന് തോന്നുന്നു. ഓക്കെ, 63 mm പൈപ്പൊക്കെയാണ് തോന്നുന്നു. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ കനത്തിൻ്റെ ഈ പറഞ്ഞ മാതിരിക്ക് നാഷണൽ ഇലക്ട്രിക് കോഡ് അനുസരിച്ച് ഇത്രയും കനം കട്ട് ചെയ്യാൻ പാടില്ല. അതിനൊക്കെ ഒരു കാര്യങ്ങളുണ്ട്. ഞാനത് സ്ക്രീൻഷോട്ടായിട്ട് കാണിക്കാം. ഓക്കെ, ഈ കാര്യം ശ്രദ്ധിക്കുക. ചെറിയ നമ്മൾ 20 mm പൈപ്പാണെങ്കിൽ പോലും അതിന് എത്ര കട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ മറികടന്ന് ഇത്രയും വലിയ പൈപ്പൊന്നും കട്ട് ചെയ്യുക, അതൊക്കെ സേഫ്റ്റി ഇഷ്യൂസ് ആണ്. അതൊന്നും ചെയ്യല്ല. ഇതൊക്കെ ഒന്ന് മാറ്റും. ഞങ്ങൾ ചെയ്യുന്ന ഇലക്ട്രിക്കൽ പ്ലംബിംഗ് HVAC ഇതൊക്കെ ഡിസൈൻ ചെയ്യുക, അതേപോലെ തന്നെ സേഫ്റ്റി ഇഷ്യൂ ഇല്ലാതെ ഡിസൈൻ ചെയ്യുക, കൺസൾട്ട് ചെയ്യുക ഞങ്ങൾ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഞങ്ങളുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യല്ലോ. താങ്ക് യു.